കവി വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി 7ാം ഭാഗത്തിലെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. മാതൃഭാഷയോടുള്ള സ്നേഹവും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതാണ് ഈ കവിത. ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതാ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷതൻ ശീകരമോരോന്നും ഉൾത്തിനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. ആദിമ കാവ്യവും പഞ്ചമവേദവും നീതിപ്പൂരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാഠവഹീന എന്നാർ പറയും. അന്യഭാഷാബ്ധിയിൽ ആണ്ടാണ്ടു മുങ്ങിയ ധന്യരെ നിങ്ങൾ തൻ വേലപാഴിൽ. മാൽപ്പെട്ടതിൽ നിന്നു ആർജിച്ച രത്നങ്ങൾ മാതാവിനായി സമർപ്പിക്കായിൽ. ചെല്ലക്കീടാങ്ങൾ തൻ സൽഗ്രന്ഥക്ഷുത്തിനി തെല്ലു ശമിപ്പിപ്പാനാളല്ലാതെ അല്ലൽ പേടുന്ന കുചേല കുടുംബിനി അല്ലയോ നമ്മുടെ ഭാഷ ഇന്നും. ഏറെ വാക്കെന്തിനു നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ. പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടറ്റോരൗദാര്യ ശീലത്തിലെന്നെ കേളി കേട്ടുള്ളവർ കേരളീയർ. പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടറ്റോരൗദാര്യ ശീലത്തിൽ